Hi friends, നമുക്കിന്ന് അഡിനോ ബോർഡ് ഉപയോഗിച്ച് ഇങ്ങനെ ഒരു സെക്യൂരിറ്റി അലാറം ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഒന്ന് അഡിനോ ബോർഡ്, പിന്നെ അൾട്രാസോണിക് സെൻസർ, പിന്നെ ഒരു ബസർ, പിന്നെ LED, പിന്നെ കുറച്ച് കണക്റ്റിംഗ് വയർസ്. ഇതൊക്കെയാണ് ഇതിന് ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് ആദ്യം തന്നെ സെൻസറിലേക്ക് വയർ കണക്ട് ചെയ്യാം. ഇതിൽ 4 പിന്നുകളാണുള്ളത്. ഒന്ന് VCC, ട്രിഗർ, പിന്നെ എക്കോ, ഗ്രൗണ്ട്. ഈ 4 വയർ ഞാൻ സെൻസറിലേക്ക് കണക്ട് ചെയ്തു. ഇനി നമുക്കിത് അഡിനോ ആയിട്ട് കണക്ട് ചെയ്യാം. ഇതിലെ ഫസ്റ്റ് പിന്നെ VCC നമുക്ക് അഡിനോ ബോർഡ് 5 വോൾട്ട് ആയിട്ട് കണക്ട് ചെയ്യാം. പിന്നെ ഉള്ളത് ട്രിഗറാണ്. ട്രിഗർ പിന്നെ നമുക്ക് അഡിനോ ബോർഡിലെ പിൻ നമ്പർ 12 ആയിട്ട് കണക്ട് ചെയ്യാം. ട്രിഗർ കഴിഞ്ഞാൽ അടുത്തത് എക്കോ നമുക്ക് അഡിനോ ബോർഡിൻ്റെ 13 ആയിട്ട് കണക്ട് ചെയ്യാം. പിന്നെ ലാസ്റ്റ് വയറാണ് ഗ്രൗണ്ട് അഡിനോ ബോർഡിൻ്റെ ഗ്രൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാം. ഇനി നമുക്ക് ഒരു LED എടുക്കാം. LED നമുക്കൊരു കണക്റ്റിംഗ് വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്യാം. ഞാൻ ഫീമെയിൽ ടു മെയിൽ കണക്റ്റിംഗ് വയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. LED പിന്നെ നമുക്ക് പിൻ നമ്പർ 6 കൊടുക്കാം. 6 LED നെഗറ്റീവ് നമുക്ക് ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്യാം. അടുത്ത നമുക്ക് ബസർ ഉപയോഗിക്കാം. ബസർ നമുക്ക് മെയിൽ ടു ഫീമെയിൽ കണക്റ്റിംഗ് വയർ ഉപയോഗിച്ച് തന്നെ കണക്ട് ചെയ്യാം. ബസറിന് 3 പിന്നുള്ള ബസറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ബസറിന് 3 പിന്നുകളാണ് ഉള്ളത്. ഒന്ന് സിഗ്നൽ, VCC, ഗ്രൗണ്ട്. സിഗ്നൽ നമുക്ക് പിൻ നമ്പർ 8 കണക്ട് ചെയ്യാം. VCC 3 വോൾട്ടുമായിട്ടും ഗ്രൗണ്ട് നമുക്ക് അഡിനോ ബോർഡിന്റെ ഗ്രൗണ്ടുമായിട്ട് കണക്ട് ചെയ്യാം. 3 ഗ്രൗണ്ട് പിന്നുകളാണ് അഡിനോ ബോർഡിനുള്ളത്. നമ്മൾ കണക്ഷനൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അഡിനോ ബോർഡിലേക്ക് കോഡ് അപ്ലോഡ് ചെയ്യാം. അതിനായി നമുക്ക് കേബിൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാണാം. ഞാൻ അൾട്രാ സെൻസറിൻ്റെ അടുത്ത് കൈവെക്കുമ്പോൾ അത് വർക്ക് ചെയ്തതാണ്. നമ്മുടെ കണക്ഷൻസ് ഒക്കെ കറക്റ്റാണ്. ഇനി നമുക്കിത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിച്ച് വെക്കാം.